നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. പുറത്തുനിന്ന് സർവീസ് ചെയ്യുന്നതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഇപ്പോഴും പലർക്കും പല സംശയങ്ങളാണ് ഉള്ളത്. അതുപോലത്തെ ഒരു സംശയം ഞാനിപ്പോൾ പറഞ്ഞത് എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിരിക്കുന്നത് MS ലൈഫ് ടിപ്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: 2010 മോഡൽ A-സ്റ്റാർ കാർ പുറത്തുനിന്ന് ഓയിൽ സർവീസ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ? ഓട്ടം 2500 പെർ ഇയറേ ഉള്ളൂ. അതായത് ഓട്ടം വളരെ കുറവാണെന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. ശരി, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്നോട് പുറത്ത് ചെയ്യുന്ന കാര്യത്തിനെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഒരു കാരണവശാലും റെക്കമെൻഡ് ചെയ്യത്തില്ല. പിന്നെ എന്തുകൊണ്ടാണെന്നും കൂടെ ഞാനൊന്ന് പറഞ്ഞു തന്നേക്കാം. കാരണം ഞാൻ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു വാഹനത്തിന് ഓയിലും ഫിൽറ്ററും മാത്രം മാറിയാൽ മതിയെന്ന് ചോദിച്ചാൽ ഒരു കാരണവശാലും ഓയിലും ഫിൽറ്ററും മാത്രമല്ല ഒരു സർവീസ് എന്ന് പറയുന്നത്. കാരണം അത് നിങ്ങളുടെ ഒരു തെറ്റിദ്ധാരണയാണ്, അല്ലെങ്കിൽ പണ്ട് തൊട്ട് വന്നു പോയിരിക്കുന്നൊരു രീതിയുടെ തെറ്റിദ്ധാരണയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം എനിക്കത് കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നൊരു കാരണമെന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലത്തൊക്കെ എൻ്റെ ഫാദറൊക്കെ ആണെങ്കിലും ഓയിലും ഫിൽറ്റർ മാറാനുള്ള സമയമായില്ല, കുറച്ചുകൂടെ ഓടിയിട്ടില്ലല്ലോ എന്നൊക്കെ പറയുമ്പം ഞാനൊക്കെ വിചാരിച്ച് വെച്ചിരിക്കുന്നത് ഓയിലൊക്കെ മാറേണ്ട ചിലപ്പോൾ ഒരു 2-3 വർഷമൊക്കെ കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു വാഹനത്തിന് സർവീസ് എന്ന് പറയുമ്പോൾ ഓയിൽ മാത്രം മാറിയാൽ മതി എന്നുള്ളൊരു കാഴ്ചപ്പാടിലായിരുന്നു പണ്ടത്തെ ആൾക്കാരും ഞാനും ഒക്കെ ചിന്തിച്ചിരുന്നത് അന്നത്തെ കാലത്ത്. പക്ഷേ ഈ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങി ഇതിനെക്കുറിച്ച് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴത്തേക്കും നമുക്ക് തന്നെ ശരിക്കും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം ഒരു എൻജിൻ ഓയിൽ മാറുന്നത് മാത്രമല്ല ഒരു സർവീസ് എന്ന് പറയുന്നത്. എൻജിൻ ഓയിൽ മാറണം, കൂളൻ്റ് മാറണം. എന്തിനാണ് എൻജിൻ തണുപ്പിക്കുന്ന കൂളൻ്റ് മാറുന്നത്? ഈ കൂളൻ്റ് ചൂടാകുകയും തണുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ പ്രോപ്പർട്ടി നഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് 2 വർഷം മാത്രം ഒരു കൂളൻറ്റിന് കാലാവധി പറയുന്നുള്ളൂ. ബ്രേക്ക് ഫ്ലൂയിഡ് എന്തുകൊണ്ടാണ് ഒരു കാലാവധി പറയുന്നത്? ഈ ബ്രേക്ക് ഫ്ലൂയിഡ് എന്ന് പറയുന്ന ഒരു സാധനത്തിനും ലൈഫുണ്ട്. കാരണം ബ്രേക്ക് ഫ്ലൂയിഡിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അറ്റ്മോസ്ഫിയറിലുള്ള വെള്ളത്തിൻ്റെ അംശം വലിച്ചെടുക്കാനുള്ള പ്രോപ്പർട്ടി ഉണ്ട്. അങ്ങനെ അത് വലിച്ചെടുക്കുന്ന സമയത്ത് ഈ ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ പ്രോപ്പർട്ടി നഷ്ടപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. നമുക്ക് ബ്രേക്ക് കിട്ടാതെ വരും, ബ്രേക്ക് ചൂടായിക്കഴിഞ്ഞാൽ പെഡൽ താന്നു പോകും. നമ്മളൊരു കംപ്ലയിൻറ്റ് വരുമ്പോഴല്ല ഇതൊക്കെ മാറേണ്ടത്. കാരണം കംപ്ലയിൻറ്റ് വരുന്നതിന് മുമ്പേ ഈ പ്രോപ്പർട്ടീസ് നഷ്ടപ്പെടുന്ന സമയത്ത് തന്നെ നമ്മളിത് റീപ്ലേസ് വിട്ടാൽ നമ്മുടെ വാഹനത്തിന് ഒരു കംപ്ലയിൻറ്റും വരുന്നതായിരിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കാര്യത്തിനും അതിൻ്റേതായ ടൈംലി റീപ്ലേസ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വാഹനത്തിന് വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നും വരുന്നതായിരിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ പുറത്ത് ചെയ്യുകയാണെങ്കിലോ കമ്പനിയിൽ ചെയ്യുകയാണെങ്കിലോ എവിടെ ചെയ്യുകയാണെങ്കിലും ചെയ്യേണ്ട കാര്യങ്ങൾ പെർഫെക്റ്റായിട്ട് നിങ്ങളത് മാറി വിട്ടോണം. കാരണം എപ്പോഴാണ് കൂളൻ്റ് മാറേണ്ടത്? 2 വർഷം. എപ്പോഴാണോ ഫ്യൂൽ ഫിൽറ്റർ മാറേണ്ടത്? 4 വർഷം. സ്പാർക്ക് പ്ലഗ് എപ്പോഴാണോ മാറേണ്ടത്? 4 വർഷം. എയർ ഫിൽറ്റർ എപ്പോഴാണോ മാറേണ്ടത്? 4 വർഷം. ഇങ്ങനെ ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള സർവീസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വാഹനത്തിന് വേറെ കംപ്ലയിൻറ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നതായിരിക്കത്തില്ല. പക്ഷേ ഓയിലും ഫിൽറ്ററും മാത്രം മാറി വിട്ടുകൊണ്ടിരുന്നതുകൊണ്ട് ഒരു ഗുണവും നിങ്ങളുടെ വാഹനത്തിന് കിട്ടാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് മൈലേജ് കുറവ് ഫീൽ ചെയ്യും, പുള്ളിംഗ് ലെസ് ഫീൽ ചെയ്യും. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ മുമ്പോട്ട് വരുന്നതല്ലാതെ ഒന്നും കുറയത്തില്ല.